Krishna Krishna Hare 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 Rama. Hare Krishna. Sri Radha Govind Mandir ISKCON Bangalore Srimad Bhagavatam class-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനനാശനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ മഹ്യം ദദാതി സ്വതാധികം ശ്രീ ഗുരു ശ്രീയുതാപദകമല ശ്രീ ഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്കുരു സപ്തകാഞ്ചന ഗൗരാംഗീ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരുഭശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാം പാവനേ പഞ്ചതത്വാവതാരം ഭക്താഖ്യാനം ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധു ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാമേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠഭൂതലേ ഭക്തി വേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീ പ്രഭുപാദ് की जय. गुरुराज की गुरु प्रेमानंदे हरे हरे कृष्ण. मदेग बंधो मत्संगिन मद्गुरो मन्महादना अन्निष्टारग मद्भाग्य मदानंदा नमोस्तुते. गुरुराज श्रीमद् भागवतम की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 28. അതിന്റെ മുന്നേ നമുക്ക് പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാം. നമോ പ്രജപ്രിയം
Hare Krishna. Hare Krishna. Sri Jamajana. Hare Krishna. Hare Krishna wifi. Okay. പുരുഷോത്തമ യോഗം ചൊല്ലാം. മാതാജി കിട്ടും. ഓക്കെ, മന്ദജിനെ ഷെയർ ചെയ്യാൻ നോക്കട്ടെ. മന്ദജി കാണാവോ? സ്ക്രീൻ കാണാവോ? സ്ക്രീന് കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ചെയ്യാം. അഥവാ ഔട്ടായി പോയാലും കുഴപ്പമില്ല, ചൊല്ലിക്കൊടുക്കും. അവരെ ചൊല്ലിക്കൊള്ളു കേട്ടോ. വത്സലജി മാതാജി. ഓക്കെ, മാതാജി ചൊല്ലിക്കൊള്ളു കേട്ടോ. അത് ബുക്ക് ഉണ്ടല്ലോ മാതാജിയുടെ കയ്യിൽ, ഭഗവത്ഗീത ഉണ്ടല്ലോ, അത് നോക്കി ചൊല്ലിക്കൊള്ളു. ചിലപ്പോ പറയാൻ പറ്റില്ല, നെറ്റ്വർക്ക് പ്രശ്നമുള്ളത് കൊണ്ട്. തുടങ്ങിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ പരമാത്മനേ നമഃ. അജ ശ്രീമദ് ഭഗവത്ഗീതാസു പഞ്ചദശോധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലം അധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസ്യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. അധശ്ചോർത്തം പ്രസദാസ്തസ്യ ശാഖാ ഗുണപ്രവൃത്താ വിഷയപ്രവാള. അധശ്ച മൂലാന്യനുസംതതാനി കർമാനുബന്ധിനി മനുഷ്യലോകേ. ന രൂപം അസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തദം പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ. തം യേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസിദ്ധാ പുരാണി. നിർമാനമോഹാജിതസംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്തകാമഃ. ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖസഞ്ജൈർ ഗച്ഛന്ത്യമൂഢാ പദം അവ്യയം തത്. ന തത്സ്പാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകാഥ. യത് ഗത്വാ ന നിവർത്തന്തെ തദ്ധാമം പരമം മമാം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. മനഃ ഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദത് അവാപ്നോതി യച്ചാപ്യുത്ക്രമാദീശ്വര. ഹൃദി സൈതാനി സംയാതി വായുർഗന്ധാൻ നിവാശയാത്. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസം ഘ്രാണം യേവ ച. അധിഷ്ഠായ മനശ്ചായം വിഷയാൻ ഉപസേവതേ. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനാം വാ ഗുണാന്വിതം. വിമൂഢാ നാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷജഃ. യദന്തോ യോഗിനശ്ചൈന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം. യദന്തോ പ്രകൃത്യാത്മാനോ നൈനം പശ്യന്ത്യസേ ചേതസഃ. യത് ആദിത്യഗതം തേജോ ജഗദ്ഭാസയദേഖിലം. യത് ചന്ദ്രമസി യത് ചൗദ്രൗ
तत्तेजो विद्धि मामकं गाम् आविश्य च भूतानि धारयाम्यहं ओजसा उष्णामि चौषधी सर्वा सोमो भूत्वा रसात्मकः अहं वैश्वानरो भूत्वा प्राणिनां देहमाश्रितः प्राणापान समायुक्ता पचाम्यनं चतुर्विधं सर्वस्य चाहं मुदिसन्निविष्टो मत्तस्मृतज्ञानमवोहनं च वेदैश्च सर्वै अहमेव वेद्यो वेदान्तकृद्वेदविद्येव चाहम् दाविमौ पुरुषः लोके क्षरश्चाक्षर एव च क्षर सर्वाणि भूतानि गूढस्थोऽक्षर उच्यते उत्तमपुरुषस्तन्य परमात्मेत्युदाहृतः यो लोकत्रयम् आविश्य बिभर्त्यव्यय ईश्वरः यस्माक्षरम् अधीतोऽहम् अक्षरात् अपि चोत्तमा अधो अस्मि लोके वेदे च प्रथित पुरुषोत्तमः यो माम् एवम् असम्मूढो जानानि पुरुषोत्तमं स सर्वविद् भजति मां सर्वभावेन भारत इति गुह्यतमं शास्त्रम् इदम् उक्तं मया एतद् बुद्ध्वा बुद्धिमान् स्यात् कृता कृत्यश्च चारद ॐ तत्सदिति श्रीमद्भगवद्गीतानुपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे पुरुषोत्तमयोगो नाम पञ्चमोऽध्यायः। पञ्चदशोऽध्यायः। हरे कृष्ण हरे कृष्ण कृष्ण हरे हरे राम हरे राम राम हरे कृष्ण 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 हरे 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 राम हरे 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 कृष्ण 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 हरे हरे राम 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 हरे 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 कृष्ण गुरुजी हरे कृष्ण हरे कृष्ण हरे कृष्ण ഓക്കെ താങ്ക് യു മാതാജി. ഓക്കെ, നമുക്ക് ഈ പ്രാർത്ഥന കൂടി ചൊല്ലാം. ശ്രീമദ് ഭാഗവതം ഗോവിന്ദം ഗോപികാപ്രിയം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഗണശ്യാമാദിഭുജം ശ്രീധരം ദേവം മുരളീധരം പീതാംബരധരം ദേവം സാരാധം പുരുഷോത്തമം സാരാധം പുരുഷോത്തമം ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം ശരദാം പുരുഷോത്തമം വന്ദേ നവഗണശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സാരാധം പുരുഷോത്തമം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. മുരളീധരം പീതാംബരധരം ദേവം പുരുഷോത്തമം
Hare Krishna. Network പ്രശ്നം. ഓക്കെ, ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം മാത്രം എടുത്തിട്ട് നിർത്താം. നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിദ്വരൂദാധിപതിര്യദൂനാം മൃത്യുപ്നാസ്തേ സുഖമംഗവീരഃ യം രുക്മിണീ ഭഗവതോ ബിലബാ ആരാധി വിപ്രാൻ സ്മരമാദി സർഗേ. കച്ചിദ്വരൂദാധിപതിര്യദൂനാം മൃത്യുപ്നാസ്തേ സുഖമംഗവീരഃ യം രുക്മിണീ ഭഗവതോ ബിലബൈ ആരാധി വിപ്രാൻ സ്മരമാദി സർഗേ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം ഈ ശ്ലോകം. അപ്പൊ ഓരോരോ ആൾക്കാർക്കായിട്ട് നാളെ മുതൽ നമുക്ക് ചൊല്ലാം കേട്ടോ. ഇന്ന് ചെറിയ പ്രശ്നമുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. കച്ചിദ്വരൂദാധിപതിര്യദൂനാം കശ്ചിദ്വരൂദാധിപതിര്യദൂനാം മൃത്യുപ്നാസ്തേ സുഖമംഗവീരഃ യം രുക്മിണീ ഭഗവതോ അഭിലേവേ ഭഗവതോ അഭിലേപേ ആരാധ്യ വിപ്രാൻ സ്മരമാദി സർഗേ. സർഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കിതിന്റെ വർത്തനം ഭാവ നോക്കാം. അല്ലേ ഉദ്ധവ, പൂർവ്വജന്മത്തിൽ കാമദേവനായിരുന്ന യദുക്കളുടെ മുഖ്യ സൈന്യാധിപൻ പ്രത്യുപ്നൻ എങ്ങനെ ഇരിക്കുന്നു? രുക്മിണി ബ്രാഹ്മണരെ സംപ്രീതരാക്കി അവരുടെ കാരണത്താൽ അവനെ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് തന്റെ പുത്രനായി ഉൾക്കൊള്ളുകയായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ജീവഗോസ്വാമിയുടെ അഭിപ്രായ പ്രകാരം അഥവാ കാമദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശാശ്വത സഹചരന്മാരിൽ ഒരുവനാണ്. ജീവഗോസ്വാമി തന്റെ കൃഷ്ണ സന്ദർഭ ഗ്രന്ഥത്തിൽ ഇതേപ്പറ്റി വളരെ വിശദമായി പ്രതിപാദിച്ചു. ഓക്കെ,
29ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത് സുഖം സാത്വത വൃഷ്ണിഭോജ ദാശാർഹരുടെയും ഇപ്പോൾ സുഖമായി ജീവിച്ചിരിപ്പുണ്ടോ? സ്വന്തം രാജസിംഹാസനത്തെ പറ്റിയുള്ള സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ട് രാജ്യം ഉപേക്ഷിച്ചു പോയിരുന്ന അദ്ദേഹത്തെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് വീണ്ടും സിംഹാസനാധിപനാക്കിയത്. പ്രഭുപാദിക്ക് ജയ്. 30ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കശ്ചിദ്ധരേ സൗമ്യ സുത സദൃശാസ്തേ അഗ്രണീരദീനാം സാധു സാംബഹ അല്ലയോ സൗമ്യനായവനെ, സാമ്പൻ നന്നായിരിക്കുന്നുവോ? അവൻ യഥാർത്ഥത്തിൽ പരമദിവ്യത്വ പുരുഷന്റെ പുത്രനായി പുനർജനിച്ചവനാണ്. പൂർവ്വജന്മങ്ങളിൽ ഒന്നിൽ മഹാദേവന്റെ പത്നിയുടെ ഗർഭത്തിൽ കാർത്തികനായി പിറന്ന അവൻ ഇപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും പ്രധാനിഷ്ഠനായ പത്നി ജാംബവതിയുടെ ഗർഭത്തിൽ പുനർജനിച്ചതാണ്. ഇവിടെ ജാംബവതിയുടെ പുത്രനായിട്ട് വന്നിട്ടുള്ളത് പൂർവ്വജന്മത്തില് കാർത്തികനായിട്ടുള്ള മഹാദേവന്റെ പുത്രനാണ് എന്ന് ഇവിടെ വിവരിക്കുന്നു. ലീലകൾ ഒഴിച്ചുള്ള ഭഗവാന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിർവഹിക്കുന്ന അദ്ദേഹത്തിന്റെ വിവിധ പൂർണ്ണവിസ്തരണങ്ങളാണ്. വാസുദേവൻ നാരായണന്റെ പൂർണ്ണവിസ്തരണമാകുന്നു. ഭഗവാൻ ദേവകിയുടെയും വസുദേവന്റെയും മുന്നിൽ വാസുദേവനായി പ്രത്യക്ഷപ്പെട്ടത് നാരായണൻ എന്നതിലുള്ള അദ്ദേഹത്തിന് മുഴുവൻ കഴിവുകളോടെയായിരുന്നു. അതുപോലെ സ്വർഗലോകത്തെ എല്ലാ ദേവന്മാരും ഭഗവാന്റെ സന്തത സഹചാരികളായ പ്രത്യുപ്നൻ, സാമ്പൻ, ഉദ്ധവൻ തുടങ്ങിയ രൂപങ്ങളിൽ പ്രത്യക്ഷരായി. കാമദേവൻ പ്രത്യുപ്നായും കാർത്തികേയൻ സാമ്പനായും വസുക്കളിൽ ഒരുവൻ ഉദ്ധവനായും പ്രത്യക്ഷപ്പെട്ടെന്ന് ഇവിടെ മനസ്സിലായി. ഭഗവാന്റെ ലീലകളെ സമ്പുഷ്ടമാക്കാൻ അവർ ഓരോരുത്തരും തങ്ങളുടെ വിവിധ കഴിവുകൾ അനുസരിച്ചുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ചു. പ്രഭുപാദക്ക് ജയ്. 31ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷേമം സകച്ചിയുദാനാസ്തേ യഫാൽഗുണാലബ്ധ ധനൂരഹസ്യ ലവേറ്റ്ന സാദോഷജമേ സേവയൈവ ഗതീം തദീയാം യതിബിർദുരാപാം. അല്ലയോ ഉദ്ധവ, അവൻ അർജുനനിൽ നിന്നും സൈനിക കലയുടെ രഹസ്യങ്ങളും മഹാന്മാരായ വൈരാഗികൾക്ക് പോലും പ്രാപിക്കാൻ പ്രയാസമുള്ള അതീന്ദ്രതയുടെ തലവും സ്വായത്തമാക്കിയിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അതീന്ദ്രതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഇന്ദ്രിയങ്ങളുടെ പ്രാപ്യതയ്ക്ക് അതീതനായ അദോഷിതനായ ഭഗവാന്റെ സന്തത സഹചാരിയാവുക എന്നുള്ളതാണ്. വൈരാഗികൾ അഥവാ സന്യാസിമാർ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അതീന്ദ്രിയമായ പരിപൂർണ ആനന്ദം നേടാൻ സ്വന്തം കുടുംബം, ഭാര്യ, കുട്ടികൾ, സുഹൃത്തുക്കൾ, വീട്, ധനം തുടങ്ങിയ ലൗകിക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് സർവസംഘ പരിത്യാഗികളാകുന്നു. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള തത്വശാസ്ത്രജ്ഞന്മാർ പരമമായ സത്യത്തെക്കുറിച്ച് തങ്ങളുടെ താത്വികമായ ഊഹാപോഹ നിഗമനങ്ങൾ ചമച്ച് അതിൽ ആനന്ദം ആസ്വദിക്കും. എന്നാൽ ഇതിനെല്ലാം ഉപരിയും സ്ഥായിയുമാണ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സനാതന സ്വരൂപത്തിലൂടെ സാക്ഷാത്കാരിതമാകുന്ന അതീന്ദ്രിയ ആനന്ദം. ജീവാത്മാക്കൾക്ക് വിമോചനായതിനു ശേഷമാണ് ബ്രഹ്മ സാക്ഷാത്കാരം നേടുന്നത്. ശക്തിയാൽ സനാതനമായ ആനന്ദത്തിലാണ് ഭൗതിക നിരീക്ഷണങ്ങളിലൂടെയും പരിമില്ലാത്ത അതിഥിയായ ഭഗവാന്റെ വിവിധ ശക്തികൾ അദ്ദേഹത്തിന്റെ പ്രഭാവം ഘടകങ്ങളും ഇങ്ങനെ
ആയിരുന്നു. പ്രാണായാമം എന്നാൽ ആന്തരിക ശക്തി അനായാസം യുയുധാനൻ ഇതിനിൽ നിന്നും ശാസ്ത്രം അഭ്യസിച്ചതുപോലെ തന്നെ ആത്മീയമായ ഒരുപോലെ മാർഗം പിന്നീട് നമുക്ക് 32ാമത്തെ ശ്ലോകം കൂടി നോക്കാം. നാളെ ചർച്ച ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കചിത് ബുധ നവീമലാസേ ശഫൽപുത്ര ഭഗവത്നഃ യാ കൃഷ്ണപാദാംഗിതം മാർഗം നമുക്ക് ഇതിന്റെ വിവർത്തന ഭാവാർത്ഥം നോക്കാം. കൽപ്പകന്റെ പുത്രൻ അക്രൂരൻ സുഖമായി കഴിയുന്നുവോ എന്ന് ദയവായി എന്നോട് പറയൂ. പരമദിവ്യത്വ പുരുഷന് ശരണാഗതി പ്രാപിച്ച കളങ്കരഹിതരമായ ഒരാത്മാവാണ് അദ്ദേഹം. അതീന്ദ്രിയ പ്രേമത്തിന്റെ ഉന്മാദത്താൽ മനസ്സിന്റെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാൽപ്പാടുകൾ പതിഞ്ഞ വഴിയിലൂടെ പൊടിയിൽ വീണ് ഉരുളുകയുണ്ടായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഒരിക്കൽ കൃഷ്ണനെ അന്വേഷിച്ച് വൃന്ദാവനത്തിലെ നന്ദഗ്രാമത്തിലെത്തിയ അക്രൂരൻ കൃഷ്ണൻ സഞ്ചരിച്ച പാതയിലെ പൊടിയിൽ ഭഗവാന്റെ കാൽപ്പാടുകൾ കണ്ടപ്പോൾ ഭഗവാനോടുള്ള അതീന്ദ്രിയ ഭക്തി ഉളവാക്കി സ്വയം മറന്ന ആ കാൽപ്പാടുകളിൽ സാഷ്ടാംഗം വീഴുകയുണ്ടായി. കൃഷ്ണസ്മരണയിൽ നിരന്തരം ലീനനാകുന്ന ഭക്തനെ ഇത്തരം ഉന്മാദാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധിയുടെ പരമകാംക്ഷയിലുള്ള പരമദിവ്യത്വം കൃഷ്ണവുമായി നിരന്തര സമ്പർക്കത്തിലാകിയാൽ അത്തരം ഒരു പരിശുദ്ധ ഭക്തൻ മൂല്യച്യുതി സംഭവിക്കാത്തവനായിരിക്കും. കൃഷ്ണനിലുള്ള ദൃഢവിശ്വാസവും ഇടമുറിയാത്ത കൃഷ്ണചിന്തയുമാണ് ഓരോരുത്തർക്കും ഭൗതിക മാലിന്യങ്ങളുടെ അണുബാധയിൽ നിന്നും സ്വയം മോചിതരാകാനുള്ള പ്രതിരോധം. ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ എപ്പോഴും അദ്ദേഹത്തെ കുറിച്ചുള്ള വിചാരത്താൽ അദ്ദേഹവുമായി സഹവർത്തത്തിലായിരിക്കും. സ്ഥല കാല പരിതസ്ഥിതികളിൽ അതീന്ദ്രിയാനുഭൂതി വിഭ്രാന്തിയിലേക്ക് തിരികുകയും ഇത് ഭക്തന്റെ മനോനിയന്ത്രണം തകർക്കുകയും ചെയ്യും. ചൈതന്യ മഹാപ്രഭു ഇത്തരം അതീന്ദ്രിയോന്മാദത്തിന്റെ നിരവധി ദൃഷ്ടാന്തങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത് ഭഗവാന്റെ അവതാര ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ശ്രീല പ്രഭുപാദ് ചെയ്യും. ഹരേ കൃഷ്ണ. ഇവിടെ ഞാൻ വീഡിയോ ഓണാക്കാതെ ഇരുന്നത് നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ശ്ലോകങ്ങൾ നാളെ ഒന്നുകൂടി ചർച്ച ചെയ്യാം. അപ്പൊ ഈ ശ്ലോകങ്ങളിലൂടെയൊക്കെ ഉദ്ധവരോട് വിതുരരെ അന്വേഷിക്കുകയാണ്. തന്റെ ആദ്യം ഭഗവാനെ കുറിച്ച് അന്വേഷിച്ചു അല്ലെ, പിന്നീട് കുടുംബത്തിലുള്ള ഓരോരോ ആൾക്കാരെ കുറിച്ചിട്ടും അന്വേഷിക്കുകയാണ്. അപ്പൊ അതില് ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. സോറി, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോ ഇവിടെ പെട്ടെന്ന് ഇവിടെ സിഗ്നൽ കിട്ടുന്നില്ല. ഫ്ലാറ്റിൽ കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലത്താണ്, അപ്പോ വൃന്ദാവനത്തിലാണ് ഉള്ളത്. അപ്പോ വൈഫൈയുടെ കാര്യം നാളെ ശരിയാക്കാൻ പറ്റും നോക്കട്ടെ. പക്ഷെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇല്ല വേറെ നോക്കിയിട്ട് വേറെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്ലോകം ചൊല്ലാനായിട്ട് നേരത്തെ തയ്യാറായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. അപ്പൊ നാളെ മുതൽ നമുക്ക് പറ്റുമെങ്കിലും ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ.